നമസ്കാരം. AKS ഗ്രൂപ്പിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അരുൺ കുമാർ, AKS ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ട്രിവാൻഡ്രം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊടപ്പനക്കുന്നിന് സമീപമുള്ള ഒരു റെസിഡൻഷ്യൽ സൈറ്റിലാണ്. ഇവിടെ ഇപ്പോൾ പൈൽ ക്യാപ്പ് കഴിഞ്ഞു, അതിനുശേഷമുള്ള പ്ലിന്ത് ബീം വർക്കും കഴിഞ്ഞ് നിൽക്കുകയാണ്. പ്ലിന്ത് ബീം ഏകദേശം ഒരു 7 days കോൺക്രീറ്റ് കഴിഞ്ഞ് ക്യൂറിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ചാക്കിട്ട് ക്യൂറിങ് എല്ലാം കഴിഞ്ഞ് ഏകദേശം 2 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ ഈ പ്ലിന്ത് ബീം എല്ലാം നല്ല ഉണങ്ങി കഴിഞ്ഞൊരവസ്ഥയിലാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ബിറ്റ് ടു ഫിക്സ് പ്രോഡക്റ്റ് ഫുള്ളി ഒരു വാട്ടർ സൊല്യൂഷൻ പ്രോഡക്റ്റാണ്. അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, അത് അപ്ലൈ ചെയ്യുന്നത് എന്തിനാണ് എന്നതിനെല്ലാം കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. പ്ലിന്ത് ബീം നല്ലവണ്ണം ക്യൂറിങ് എല്ലാം കഴിഞ്ഞ് നല്ലവണ്ണം സൺലൈറ്റ് കൊണ്ട് നല്ലവണ്ണം ഉണങ്ങിയ ശേഷം മാത്രമേ ഈ ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ബിറ്റ് ടു ഫിക്സ് പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. വെള്ളത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലവണ്ണം പിടിക്കാതിരിക്കുകയും നമുക്ക് വേണ്ടുന്ന വണ്ണമുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടാതെ വരും. അതുകൊണ്ട് നിർബന്ധമായും നമ്മൾ പ്ലിന്ത് ബീം ക്യൂറിങ് കഴിഞ്ഞ ശേഷം ഉണങ്ങി ഈ സർഫസ് എല്ലാം നല്ലവണ്ണം ക്ലിയർ ചെയ്ത ശേഷം മാത്രമേ ഈ ബിറ്റ് ടു ഫിക്സ് അടിക്കാൻ പാടുള്ളൂ. ബിറ്റ് ടു ഫിക്സ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വളരെ ഹോട്ടായിട്ടുള്ള വളരെ ചൂടായിട്ടുള്ള പ്രതലത്തിൽ അടിക്കാൻ പാടില്ല. ഒരു 10 മണി 11 മണി ആകുമ്പോഴത്തേക്ക് നോർമലി നമുക്കറിയാമല്ലോ, സൂര്യപ്രകാശമേറ്റ് ഈ പ്ലിന്ത് ബീമെല്ലാം നല്ലവണ്ണം ചൂടായിരിക്കും. ആ സമയത്ത് ഇത് അപ്ലൈ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നോർമലി ചെയ്യേണ്ടത് ഒരു രാവിലെ ഒരു 6 മണി തൊട്ടൊരു 8 മണി വരെ വർക്കേഴ്സിന് അറേഞ്ച് ചെയ്ത് ഈ പ്ലിന്ത് ബീമിലെല്ലാം ഈ കോട്ടിങ് കൊടുക്കുകയും അതുപോലെ തന്നെ വൈകുന്നേരം ഒരു 4:35 തുടങ്ങി ഒരു 7 വരെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏറ്റവും നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് നമുക്ക് നോർമലി കിട്ടും. ഞാനിങ്ങനെ ടൈം നിർബന്ധമായിട്ടും പറയാനുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക, എന്തുകൊണ്ടാണ് ഇങ്ങനെ ടൈം നിർബന്ധമായിട്ട് ഇങ്ങനെ ഈ ചൂട് സമയത്ത് അടിക്കരുത്, അല്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം മാത്രമേ ചെയ്യാവൂ എന്ന് പറയാനുള്ള ഒരു മെയിൻ കാര്യം, ഈ ചൂടുള്ള പ്രതലത്തിൽ ഈ ബിറ്റ് ടു ഫിക്സ് അടിച്ചു കഴിഞ്ഞാൽ ബിറ്റ് ടു ഫിക്സിലെ വാട്ടർ കണ്ടൻറ്റ് നോർമലി ഈ സർഫസിലേക്ക് പോവുകയും ബിറ്റ് ടു ഫിക്സിൻ്റെ സർഫസുകളിൽ ക്രാക്കുകൾ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആകുന്നെങ്കിൽ ഈ നമ്മൾ വിചാരിച്ച ഫലങ്ങളൊന്നും ഇതിനുണ്ടാവില്ല. കാരണം പുറത്തുള്ള വാട്ടർ കണ്ടൻറ്റ് എല്ലാം അകത്തോട്ട് വരികയും നോർമലി ഇതിന് സംഭവിക്കാവുന്ന ഈ പോരായ്മകളെല്ലാം ഈ പ്ലിന്ത് ബീം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊരു വാട്ടർ പ്രൂഫ് സൊല്യൂഷനാണ്. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും തണുത്ത പ്രതലത്തിൽ അടിച്ചാൽ മാത്രമേ ഇതൊരു ഫുൾ കോട്ടിംഗ് ആയിട്ട് ഈ പ്ലിന്ത് ബീമിന് മുകളിൽ ആക്ട് ചെയ്യും. ഒരു തുള്ളി വെള്ളം പോലും ഈ പ്ലിന്ത് ബീമിനകത്തേക്ക് പോകാൻ അനുവദിക്കാതെ ഇതൊരു നല്ല ഒരു വാട്ടർ കോട്ടിംഗ് ഏജൻറ്റായിട്ട് ആക്ട് ചെയ്യുള്ളൂ. ഇപ്പോൾ ഉള്ള പല വീടുകളിലും നമ്മൾ കാണും, പാലുകാഴ്ച കഴിഞ്ഞ് ഒരു 6 മാസം കഴിയുമ്പോൾ തന്നെ പല വീട്ടിൻ്റെയും ഭിത്തികളിൽ താഴെ ഏകദേശം 2 അടി 3 അടിയോളം പൊക്കത്തിൽ ഈ കുമിളായിട്ട് ഫോം ചെയ്തിട്ട് പൊള്ളൽ പോലെയൊക്കെ വന്ന് പെയിൻ്റെല്ലാം പീൽ ചെയ്ത് പോകുന്നൊരു സമ്പ്രദായം പുതിയ എല്ലാ വീടുകളിലും കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പല വീട്ടിലും സന്ദർശിക്കാൻ അവർ ചോദിക്കാറുണ്ട്, ഇങ്ങനെ വരാനുള്ള കാരണം എന്താണ്? പുതിയ വീടാണ്, വച്ചിട്ട് ഏകദേശം 3 മാസമായുള്ളൂ, ഇങ്ങനെ സംഭവിക്കുന്നു, വീടിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, സ്ട്രക്ചറലി എനി പ്രോബ്ലം ഉണ്ടോ, ഇങ്ങനെയൊക്കെ വീട്ടുകാർക്ക് ഭയങ്കരമായൊരു ബുദ്ധിമുട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ നമ്മൾ കാപ്പിലറി റൈസ് എന്ന് പറയും, ടെക്നിക്കൽ ടോക്കിൽ നമ്മൾ കാപ്പിലറി റൈസ് എന്ന് പറയുന്നത്. അതായത് ഈ മാർഷി ലാൻഡുകളിൽ വീട് വയ്ക്കുമ്പോൾ ഈ ഭൂമിക്ക് അടിയിലുള്ള വെള്ളം പ്ലിന്ത് ബീമിലേക്ക് പിടിച്ച് ബ്രിക്കിലേക്ക് പിടിച്ച് ഭിത്തിയിൽ വരുമ്പോഴാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം പുറത്തോട്ട് കാണാൻ പറ്റുന്നത്. ഭിത്തികളിലെല്ലാം ഈ പൊള്ളൽ പോലത്തെ പൂപ്പൽ പോലത്തെ ഖാനങ്ങൾ വന്ന് പുറത്ത് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ടു എ ലാർജ് എക്സ്റ്റെൻറ്റ് നമുക്ക് ഈ ബിറ്റ് ടു ഫിക്സ് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അതിനെ തടയാവുന്നതാണ്. ഇതൊരു 2 കോട്ട് പ്രോസസ്സാണ്. ഫസ്റ്റ് നമ്മൾ സർഫസ് എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി അതിനകത്തൊരു പൊടിയോ മറ്റൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഫസ്റ്റ് കോട്ട് നമ്മളൊരു 20% വാട്ടർ ആഡ് ചെയ്ത് വേണം ഫസ്റ്റ് കോട്ടെല്ലാം അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ അങ്ങനെ ഫസ്റ്റ് കോട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് സെക്കൻഡ് കോട്ട് എന്ന് പറഞ്ഞാൽ അതേമാതിരി തന്നെ വെള്ളമൊന്നും ആഡ് ചെയ്യാതെ നമുക്ക് കിട്ടുന്ന അതേപോലെ തന്നെ ഫുൾ അപ്ലൈ ചെയ്ത് ഫിനിഷ് ചെയ്താൽ മാത്രമേ ആ പ്രോഡക്റ്റ് പറയുന്ന ആ ക്വാളിറ്റിയിൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുള്ളൂ. ഇങ്ങനെ ഈ ബിറ്റ് ടു ഫിക്സ് നമ്മൾ ഫസ്റ്റ് കോട്ട് സെക്കൻഡ് കോട്ട് കഴിഞ്ഞ ശേഷം ഒരു 2 days ഒരു ടൈം പീരീഡായിട്ട് കൊടുത്ത ശേഷം ഇതിനകത്തെല്ലാം നമുക്ക് മണ്ണ് ഫില്ല് ചെയ്യും. ഇത്തരത്തിലുള്ള ഈ ബിറ്റ് ഫിക്സ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി ഈ ഹോൾസ് ഒന്നും വീഴാതെ ഫുൾ സർഫസ് നല്ലവണ്ണം കവർ ചെയ്ത് കമ്പിയുടെയൊക്കെ സൈഡ്സ് കാണാം, ഏറ്റവും നല്ല രീതിയിൽ ഫുൾ കവർ ചെയ്താണ് പോയിരിക്കുന്നത്. ഇങ്ങനെ കവർ ചെയ്താൽ മാത്രമേ നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ളൊരു ഔട്ട്പുട്ട് കിട്ടുള്ളൂ. ഹോൾസോ മറ്റൊന്നും അടിച്ച് അവിടെ ഒന്നും ആകാതെ പെരളാതെ പോകുന്ന ഒരു രീതി മാറ്റിയിട്ട് ഏറ്റവും നല്ല രീതി എല്ലാ ഇപ്പോൾ ഇവിടെ കാണാം ഫുള്ളായിട്ട് കവർ ചെയ്ത് ഒരിടത്ത് പോലും പെരളാതിരിപ്പില്ല. അപ്പോൾ അത്രയും നല്ല രീതിയിലുള്ള വർക്ക്മാൻഷിപ്പ് ഈ വർക്കിൽ നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ 2 കോട്ട് ബിറ്റ് ഫിക്സ് അപ്ലൈ ചെയ്ത് 2 ദിവസം 3 ദിവസമൊക്കെ ടൈം പീരീഡ് കൊടുത്ത് മണ്ണ് ഫില്ല് ചെയ്ത് വരുന്ന ബ്രിക്ക് കിട്ടുന്ന വീടുകളിലൊക്കെ ഇത്തരം ഞാൻ നേരത്തെ പറഞ്ഞ ദോഷങ്ങളൊന്നും വരാതെ ഏറ്റവും നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. താങ്ക് യു സോ മച്ച്.